ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു GKC ട്യൂട്ടോറിയൽസ്. വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മുടെ ചാനലിൽ ക്യാഷ് നൽകി ജോയിൻ മെമ്പറാകാൻ ആഗ്രഹിക്കുന്നവർ ജോയിൻ ചെയ്യുന്നതിന് മുൻപ് ഈ ചാനലിൽ ലഭ്യമാക്കിയിട്ടുള്ള അനൗൺസ്മെന്റ് വീഡിയോ നിർബന്ധമായും കാണുക. ഓരോരുത്തർക്കും ആവശ്യമായ ക്ലാസുകൾ ഉണ്ടെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ ജോയിൻ ചെയ്യാവൂ. കൂടാതെ ഏതൊക്കെ ക്ലാസുകളാണ് പെയ്ഡായി നൽകിയിട്ടുള്ളത് എന്നറിയാൻ നമ്മുടെ ചാനലിലെ പ്ലേലിസ്റ്റിൽ മെമ്പേഴ്സ് ഒൺലി വീഡിയോസ് എന്നൊരു ലിസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്താൽ ഏതെല്ലാം പരീക്ഷകൾക്കായുള്ള ക്ലാസുകളാണ് പെയ്ഡായി ലഭ്യമാക്കിയിട്ടുള്ളത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓൾറെഡി മെമ്പേഴ്സ് ആയവർക്ക് വീഡിയോ കാണാവുന്നതുമാണ്. ഓക്കെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ കേരളത്തിലെ പക്ഷി സങ്കേതങ്ങളെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ കേരളത്തിലെ പ്രശസ്തമായതും പരീക്ഷയ്ക്ക് പഠിച്ചിരിക്കേണ്ടതുമായ പക്ഷി സങ്കേതങ്ങളും അതുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യോത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ആദ്യം തട്ടേക്കാട് പക്ഷി സങ്കേതത്തെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ തട്ടേക്കാട് പക്ഷി സങ്കേതം സ്ഥാപിതമായ വർഷം 1983 എറണാകുളം ജില്ലയിലെ കോതമംഗലം താലൂക്കിലാണ് തട്ടേക്കാട് പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ പക്ഷി സങ്കേതവും ആദ്യത്തെ പക്ഷി സങ്കേതവുമാണ് തട്ടേക്കാട് ബേർഡ് സാങ്ച്വറി. അപ്പോൾ തട്ടേക്കാട് പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എറണാകുളം ജില്ലയിലെ കോതമംഗലത്താണ്. ഇത് സ്ഥാപിതമായത് 1983 ഇതിന്റെ പ്രത്യേകത കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷി സങ്കേതമാണ് തട്ടേക്കാട് പക്ഷി സങ്കേതം. ഇത് കൂടാതെ കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം കൂടിയാണ് തട്ടേക്കാട് പക്ഷി സങ്കേതം. അപ്പോൾ തട്ടേക്കാട് എന്ന വാക്കിന്റെ അർത്ഥം പരന്ന കാട് എന്നാണ്. ഇന്ത്യയിലെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്ന വ്യക്തി ഡോക്ടർ സലിം അലിയാണ്. ഇദ്ദേഹത്തിന്റെ പേരിലാണ് ഈ പക്ഷി സങ്കേതം അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ഡോക്ടർ സലിം അലി. തട്ടേക്കാട് പക്ഷി സങ്കേതം അഥവാ തട്ടേക്കാട് ബേർഡ് സാങ്ച്വറിയുടെ മറ്റൊരു പേര് എന്താണ്? ഡോക്ടർ സലിം അലി പക്ഷി സങ്കേതം എന്നാണ്. ഇനി ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ പക്ഷികളുടെ ആവാസ കേന്ദ്രം എന്ന് സലിം അലി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഇതൊരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ പക്ഷികളുടെ ആവാസ കേന്ദ്രം എന്ന് സലിം അലി വിശേഷിപ്പിച്ച പക്ഷി സങ്കേതമാണ് തട്ടേക്കാട് പക്ഷി സങ്കേതം. ഗോവയിലും ഡോക്ടർ സലിം അലി പക്ഷി സങ്കേതം ഉണ്ട്. ഈ പക്ഷി സങ്കേതത്തിൽ മക്കാച്ചിക്കാട എന്ന തരത്തിലുള്ള ഒരു പക്ഷി കാണപ്പെടുന്നുണ്ട്. ഇത് കേരളത്തിലും ശ്രീലങ്കയിലും മാത്രം കാണപ്പെടുന്ന ഒരു തരം പക്ഷിയാണ് മക്കാച്ചിക്കാട. ഇനി തട്ടേക്കാട് എന്നത് മലയാറ്റൂർ റിസർവ് ഫോറസ്റ്റിന്റെ ഭാഗമായ ഒരു പക്ഷി സങ്കേതമാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ ഈ രീതിയിലും ചോദിക്കാം. മലയാറ്റൂർ റിസർവ് ഫോറസ്റ്റിന്റെ ഭാഗമായ പക്ഷി സങ്കേതം ഏതാണ്? അതാണ് തട്ടേക്കാട് പക്ഷി സങ്കേതം. അപ്പോൾ തട്ടേക്കാട് പക്ഷി സങ്കേതത്തെ കുറിച്ച് ഏകദേശ കാര്യങ്ങൾ പഠിച്ചു എന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ സ്ഥാപിതമായ വർഷം 1983. ഇത് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ചോദിക്കാം. അതാണ് എറണാകുളം ജില്ലയിലെ കോതമംഗലം. ഇതിന്റെ മറ്റു പ്രത്യേകത കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ പക്ഷി സങ്കേതം ഏതാണ്? തട്ടേക്കാട് പക്ഷി സങ്കേതമാണ്. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം ഏതാണ്? അതും തട്ടേക്കാട് പക്ഷി സങ്കേതം ആണ്. ഈ തട്ടേക്കാട് പക്ഷി സങ്കേതത്തിന് മറ്റൊരു പേര് കൂടിയുണ്ട്. അതാണ് ഡോക്ടർ സലിം അലി പക്ഷി സങ്കേതം. അതുപോലെ തന്നെ പക്ഷി സങ്കേതത്തെ സലിം അലി എങ്ങനെയാണ് വിശേഷിപ്പിച്ചത്? ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ പക്ഷികളുടെ ആവാസ കേന്ദ്രം എന്നാണ്. ഇനി മലയാറ്റൂർ റിസർവ് ഫോറസ്റ്റിന്റെ ഭാഗമായ പക്ഷി സങ്കേതം ഏതാണ്? തട്ടേക്കാട് പക്ഷി സങ്കേതമാണ്. അപ്പോൾ കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് തന്നെ വിചാരിക്കുന്നു. തട്ടേക്കാട് പക്ഷി സങ്കേതവുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള എല്ലാ ക്വസ്റ്റ്യൻസും ഈ ഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് പഠിക്കാൻ പോകുന്നത് മംഗളവനത്തെ കുറിച്ചാണ്. അപ്പോൾ അതിലേക്ക് പോകും മുമ്പ് മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഇനി നെക്സ്റ്റ് പഠിക്കുന്നത് മംഗളവനം സങ്കേതത്തെ കുറിച്ചാണ്. ഇത് സ്ഥാപിതമായ വർഷം 2004. ഇതും സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിൽ തന്നെയാണ്. കൊച്ചിയിലാണ് മംഗളവനം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ മംഗളവനം വന്യജീവി സങ്കേതത്തിന്റെ പ്രത്യേകതയുണ്ട്. കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതമാണ് മംഗളവനം പക്ഷി സങ്കേതം. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷി സങ്കേതം ഏതാണ്? അത് തട്ടേക്കാട് പക്ഷി സങ്കേതമാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം മംഗളവനം പക്ഷി സങ്കേതമാണ്. അപ്പോൾ തട്ടേക്കാടും മംഗളവനവും ഏറ്റവും വലുതും ചെറുതുമായ പക്ഷി സങ്കേതങ്ങളാണ്. ഇത് പ്രാഥമികമായി ഒരു പക്ഷി സങ്കേതം തന്നെയാണ്. എന്നാൽ വന്യജീവി സങ്കേതമായിട്ടാണ് ഇത് അറിയപ്പെടുന്നത്. ഓക്കെ, അതാണ് അതിന്റെ പ്രത്യേകത. അപ്പോൾ ഈ മംഗളവനം വന്യജീവി സങ്കേതത്തിന്റെ വിസ്തീർണം 0.024 ചതുരശ്ര കിലോമീറ്റർ ആണ്.
അപ്പോൾ ഇത് കൊച്ചി നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ ഇതിനെ കൊച്ചിയുടെ ശ്വാസകോശം എന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത് എന്താണ്? മംഗളവനം സങ്കേതമാണ്. ഇതുകൂടാതെ കേരള ഹൈക്കോടതിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതം കൂടിയാണ് മംഗളവനം. കൂടി നോക്കാം. മംഗളവനം വന്യജീവി സങ്കേതം അഥവാ മംഗളവനം പക്ഷി സങ്കേതം സ്ഥാപിതമായ വർഷം എന്നാണ് 2004. മംഗളവനം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? എറണാകുളത്തെ കൊച്ചിയിലാണ്. ഇനി കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം ഏതാണ്? അതാണ് മംഗളവനം പക്ഷി സങ്കേതം. ഇതിന്റെ വിസ്തീർണം 0.024 ചതുരശ്ര കിലോമീറ്റർ ആണ്. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന അതാണ് മംഗളവനം. ഇനി കേരള ഹൈക്കോടതിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ബേർഡ് സാങ്ച്വറി ഏതാണ്? ഇങ്ങനെയും ചോദിക്കാം. അതാണ് മംഗളവനം ബേർഡ് സാങ്ച്വറീസ്. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് ചൂലന്നൂർ പക്ഷി സങ്കേതത്തെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ചൂലന്നൂർ ബേർഡ് സാങ്ച്വറി. അപ്പോൾ ഇത് സ്ഥാപിതമായ വർഷം 2007. ചൂലന്നൂർ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. ഇതിന്റെ പ്രത്യേകത കേരളത്തിൽ തന്നെ ഏക മയിൽ സങ്കേതമാണ് ചൂലന്നൂർ പക്ഷി സങ്കേതം. അപ്പോൾ ചൂലന്നൂർ എന്നത് ഒരു മയിൽ സംരക്ഷണ കേന്ദ്രമായതുകൊണ്ട് തന്നെ ഈ സങ്കേതം പ്രാദേശികമായി അറിയപ്പെടുന്നത് മയിലാടും പാറ എന്നാണ്. ഇത് പീച്ചി ഫോറസ്റ്റ് ഡിവിഷന്റെ ഭാഗമായ ഒരു പക്ഷി സങ്കേതം കൂടിയാണ്. പക്ഷി ശാസ്ത്രജ്ഞനും എഴുത്തുകാരനുമായ ഇന്ദുചൂഡന്റെ സ്മരണയ്ക്കായി സ്ഥാപിച്ച പക്ഷി സങ്കേതമാണ് ചൂലന്നൂർ പക്ഷി സങ്കേതം. അപ്പോൾ കേരളത്തിലെ ഏക മയിൽ സങ്കേതം ഏതാണ്? ചൂലന്നൂർ പക്ഷി സങ്കേതമാണ്. അപ്പോൾ കേരളത്തിലെ ഏക മയിൽ സംരക്ഷണ കേന്ദ്രം ഏതാണെന്നുള്ളത് PSCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ കൂടിയാണ്. അപ്പോൾ ഇത് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? പാലക്കാടാണ്. ഇത് സ്ഥാപിതമായ വർഷം 2007. ചൂലന്നൂർ മയിൽ സംരക്ഷണ കേന്ദ്രം പ്രാദേശികമായി അറിയപ്പെടുന്ന പേര് മയിലാടും പാറ എന്നാണ്. ഇനി പീച്ചി ഫോറസ്റ്റ് ഡിവിഷന്റെ ഭാഗമായ മയിൽ സംരക്ഷണ കേന്ദ്രം ഏതാണ്? ചൂലന്നൂർ പക്ഷി സങ്കേതം. പക്ഷി ശാസ്ത്രജ്ഞനും എഴുത്തുകാരനുമായ ഇന്ദുചൂഡന്റെ സ്മരണയ്ക്കായി സ്ഥാപിച്ച പക്ഷി സങ്കേതം ഏതാണ്? ചൂലന്നൂർ പക്ഷി സങ്കേതമാണ്. ഇനി നെക്സ്റ്റ് പഠിക്കാൻ പോകുന്നത് അരിപ്പ പക്ഷി സങ്കേതത്തെ കുറിച്ചാണ്. അരിപ്പ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്താണ് അരിപ്പ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ തിരുവനന്തപുരം ചെങ്കോട്ട സംസ്ഥാന പാതയിൽ അരിപ്പ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ഇനി കേരളത്തിന്റെ തെക്കേ അറ്റത്തെ പക്ഷി സങ്കേതം ഏതാണെന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. അതാണ് അരിപ്പ പക്ഷി സങ്കേതം. കേരളത്തിന്റെ തെക്കേ അറ്റത്തെ പക്ഷി സങ്കേതം ഏതാണ്? അരിപ്പ പക്ഷി സങ്കേതം. ഇതിന് സമതല നിത്യഹരിത വനം എന്നൊരു പേരുകൂടിയുണ്ട്. സമതല നിത്യഹരിത വനം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണെന്നും ചോദിക്കാം. അതാണ് അരിപ്പ പക്ഷി സങ്കേതം. തിരുവനന്തപുരം ചെങ്കോട്ട സംസ്ഥാന പാതയിൽ തെന്മലയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതം ഏതാണ്? അരിപ്പ പക്ഷി സങ്കേതം. സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരമാണ്. കേരളത്തിന്റെ തെക്കേ അറ്റത്തെ പക്ഷി സങ്കേതം ഏതാണ്? അരിപ്പ പക്ഷി സങ്കേതമാണ്. സമതല നിത്യഹരിത വനം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണ്? അരിപ്പ പക്ഷി സങ്കേതമാണ്. ഇനി ഫോറസ്റ്റ് ട്രെയിനിങ് സെന്റർ ഉള്ള പക്ഷി സങ്കേതം ഏതാണ്? അതും അരിപ്പ പക്ഷി സങ്കേതമാണ്. നെക്സ്റ്റ് പഠിക്കാൻ പോകുന്നത് കുമരകം പക്ഷി സങ്കേതത്തെ കുറിച്ചാണ്. കുമരകം പക്ഷി സങ്കേതം. അപ്പോൾ ഇത് സ്ഥിതി ചെയ്യുന്ന ജില്ല കോട്ടയമാണ്. കുമരകം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? കോട്ടയം. കുമരകം പക്ഷി സങ്കേതത്തിന് മറ്റൊരു പേര് കൂടിയുണ്ട്. അതാണ് വേമ്പനാട് പക്ഷി സങ്കേതം. അപ്പോൾ വേമ്പനാട് പക്ഷി സങ്കേതം എന്നും അറിയപ്പെടുന്ന പക്ഷി സങ്കേതം അഥവാ ബേർഡ് സാങ്ച്വറി ഏതാണ്? അതാണ് കുമരകം ബേർഡ് സാങ്ച്വറി. അപ്പോൾ ഇത് ഒരു പക്ഷി സങ്കേതമായി വികസിപ്പിച്ചെടുത്തത് ഇംഗ്ലീഷുകാരനായ ജോർജ് ബേക്കറാണ്. കുമരകം പക്ഷി സങ്കേതം ഒരു പക്ഷി സങ്കേതമായി വികസിപ്പിച്ചെടുത്ത വ്യക്തി ആരാണ്? ഇംഗ്ലീഷുകാരനായ ജോർജ് ബേക്കറാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നും അറിയപ്പെടുന്നു. പാതിര കൊക്ക് കാണപ്പെടുന്ന ഒരു പക്ഷി സങ്കേതമാണ് വേമ്പനാട് പക്ഷി സങ്കേതം അഥവാ കുമരകം പക്ഷി സങ്കേതം. അതുപോലെ തന്നെ വേമ്പനാട്ട് കായലിന്റെയും മീനച്ചിലാറിന്റെയും തീരത്താണ് കുമരകം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടുകൂടിയാണ് വേമ്പനാട് പക്ഷി സങ്കേതം എന്നും ഇത് അറിയപ്പെടുന്നത്. ഒന്നുകൂടി പറയാം, കോട്ടയം ജില്ലയിലാണ് കുമരകം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. വേമ്പനാട് പക്ഷി സങ്കേതം എന്നറിയപ്പെടുന്ന ബേർഡ് സാങ്ച്വറി ഏതാണ്? കുമരകം പക്ഷി സങ്കേതമാണ്. കുമരകം പക്ഷി സങ്കേതം ഒരു പക്ഷി സങ്കേതമായി വികസിപ്പിച്ചെടുത്ത വ്യക്തി ഇംഗ്ലീഷുകാരനായ ജോർജ് ബേക്കർ. അതുകൊണ്ടാണ് കുമരകം പക്ഷി സങ്കേതത്തെ ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്ന് അറിയപ്പെടുന്നത്. മറ്റൊരു ക്വസ്റ്റ്യൻ,
വേമ്പനാട്ട് കായലിന്റെയും മീനച്ചലാറിന്റെയും തീരത്ത് സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതം ഏതാണ്? അതാണ് കുമരകം പക്ഷി സങ്കേതം അഥവാ വേമ്പനാട് പക്ഷി സങ്കേതം ഓർ ബേക്കേഴ്സ് എസ്റ്റേറ്റ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് പഠിക്കാൻ പോകുന്ന പക്ഷി സങ്കേതം കടലുണ്ടി പക്ഷി സങ്കേതമാണ്. കടലുണ്ടി ബേർഡ് സാങ്ച്വറി. അപ്പോൾ കടലുണ്ടി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല മലപ്പുറമാണ്. മലപ്പുറം ജില്ലയിലെ വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്തിലാണ് കടലുണ്ടി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. മലപ്പുറം, കോഴിക്കോട് എന്നീ 2 ജില്ലകളിലായി പടർന്നു കിടക്കുന്ന ഒരു പക്ഷി സങ്കേതമാണ് കടലുണ്ടി പക്ഷി സങ്കേതം എന്നത്. അപ്പോൾ ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്നത് കടലുണ്ടി പക്ഷി സങ്കേതമാണ്. കടലുണ്ടി പുഴയുമായി ബന്ധപ്പെട്ട് തന്നെയാണ് കടലുണ്ടി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ പുഴയ്ക്ക് മറ്റൊരു പേരുകൂടിയുണ്ട്, അതാണ് കരിമ്പുഴ. കരിമ്പുഴ അല്ലെങ്കിൽ കടലുണ്ടിപ്പുഴ. അപ്പോൾ കടലുണ്ടി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല മലപ്പുറമാണ്. ഇത് മലപ്പുറം, കോഴിക്കോട് എന്നീ 2 ജില്ലകളിലായി പടർന്നു കിടക്കുന്നു. ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ് കടലുണ്ടി പക്ഷി സങ്കേതം. ഓക്കെ, ഇനി നെക്സ്റ്റ് പഠിക്കാൻ പോകുന്നത് മുണ്ടേരിക്കടവ് പക്ഷി സങ്കേതത്തെ കുറിച്ചാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലാണ്. അപ്പോൾ വലിയ പുള്ളിക്കഴുകൻ, ഗാർഗേനി കാട്ടുതാറാവുകൾ എന്നിവ ധാരാളമായി കാണപ്പെടുന്ന ഒരേയൊരു സ്ഥലമാണ് മുണ്ടേരിക്കടവ് പക്ഷി സങ്കേതം. ഇതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പോൾ മുണ്ടേരിക്കടവ് പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? കണ്ണൂർ ജില്ലയിലാണ് മുണ്ടേരിക്കടവ് പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ഇനി ചോദിക്കാൻ സാധ്യതയുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ, വലിയ പുള്ളിക്കഴുകൻ, ഗാർഗേനി കാട്ടുതാറാവുകൾ എന്നിവ ധാരാളമായി കാണപ്പെടുന്ന കേരളത്തിലെ ഒരേയൊരു പക്ഷി സങ്കേതം ഏതാണ്? അതാണ് മുണ്ടേരിക്കടവ് പക്ഷി സങ്കേതം. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് പക്ഷികളുമായി ബന്ധപ്പെട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. വയനാട് ജില്ലയിലെ പക്ഷി നിരീക്ഷണ കേന്ദ്രം ഏതാണ്? ഇത് PSCയുടെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. വയനാട് ജില്ലയിലെ പക്ഷി നിരീക്ഷണ കേന്ദ്രം ഏതാണ്? അതാണ് പക്ഷി പാതാളം. അപ്പോൾ വയനാട് ജില്ലയിലെ തിരുനെല്ലിയിലെ ബ്രഹ്മഗിരിക്കുന്നിൽ ആണ് പക്ഷിപ്പാതാളം സ്ഥിതി ചെയ്യുന്നത്. പക്ഷിപ്പാതാളത്തിൽ കാണപ്പെടുന്ന പക്ഷികളാണ് ചിത്രകൂടൻ പക്ഷികൾ. ക്വസ്റ്റ്യൻ ഇങ്ങനെയും ചോദിക്കാം, ചിത്രകൂടൻ പക്ഷികൾ കാണപ്പെടുന്ന പക്ഷി നിരീക്ഷണ കേന്ദ്രം ഏതാണ്? അതാണ് പക്ഷിപ്പാതാളം. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പക്ഷികളെ കുറിച്ചുള്ള പഠനം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? പക്ഷികളെ കുറിച്ചുള്ള പഠനമാണ് ഓർണിത്തോളജി. ഇന്ത്യയിലെ പക്ഷി മനുഷ്യൻ ആരാണ്? ഇന്ത്യയിലെ പക്ഷി മനുഷ്യൻ ഡോക്ടർ സലിം അലിയാണ്. ഇനി ഡോക്ടർ സലിം അലിയുടെ ജന്മദിനമായ നവംബർ 12 എന്തായിട്ടാണ് ആചരിക്കുന്നത്? ഡോക്ടർ സലിം അലിയുടെ ജന്മദിനമായ നവംബർ 12 ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ഇനി ഡോക്ടർ സലിം അലിയുടെ ആത്മകഥയുടെ പേര് എന്താണ്? അപ്പോൾ ഒരു കുരുവിയുടെ പതനം എന്നാണ് ഡോക്ടർ സലിം അലിയുടെ ആത്മകഥയുടെ പേര്. ഒരു കുരുവിയുടെ പതനം. ഇനി ഇദ്ദേഹവുമായി റിലേറ്റ് ചെയ്ത മറ്റൊരു ക്വസ്റ്റ്യൻ, തിരുവിതാംകൂറിലെ പക്ഷികൾ എന്നത് ആരുടെ കൃതിയാണ്? ഡോക്ടർ സലിം അലി. തിരുവിതാംകൂറിലെ പക്ഷികൾ ആരുടെ കൃതിയാണ്? സലിം അലി. ഇനി ഡോക്ടർ സലിം അലി പക്ഷി സങ്കേതം 2 സ്ഥലത്തുണ്ട്. അത് എവിടെയൊക്കെയാണ്? കേരളത്തിലെ തട്ടേക്കാട്, രണ്ടാമത്തേത് ഗോവ. അപ്പോൾ കേരളത്തിലും ഗോവയിലുമാണ് ഡോക്ടർ സലിം അലി പക്ഷി സങ്കേതം ഉള്ളത്. ഇനി ഡോക്ടർ സലിം അലി ദേശീയോദ്യാനം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ജമ്മു ആൻഡ് കാശ്മീരിലാണ്. സലിം അലി ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ജമ്മു കാശ്മീർ. അതുപോലെ തന്നെ സലിം അലി തടാകം സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലാണ്. ഡോക്ടർ സലിം അലി സെന്റർ ഫോർ ഓർണിത്തോളജി ആൻഡ് നാച്ചുറൽ ഹിസ്റ്ററി സ്ഥിതി ചെയ്യുന്നത് കോയമ്പത്തൂരിലാണ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? കേരളത്തിലെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്ന വ്യക്തി KK നീലകണ്ഠനാണ്. ഇദ്ദേഹത്തിന്റെ തൂലികാനാമമാണ് ഇന്ദുചൂടൻ. ഇന്ദുചൂടന്റെ സ്മരണയ്ക്കായിട്ടാണ് ചൂലന്നൂർ പക്ഷി സങ്കേതം സ്ഥാപിച്ചത്. അപ്പോൾ കേരളത്തിലെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്ന വ്യക്തി KK നീലകണ്ഠനാണ്. ഇദ്ദേഹത്തിന്റെ തൂലികാനാമം ഇന്ദുചൂടൻ എന്നാണ്. ഇനി കേരളത്തിലെ പക്ഷികൾ എന്ന കൃതി എഴുതിയ വ്യക്തി ആരാണ്? KK നീലകണ്ഠനാണ്. കേരളത്തിലെ പക്ഷികൾ എന്ന കൃതി എഴുതിയ വ്യക്തി KK നീലകണ്ഠനാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ കൃതിയാണ് പക്ഷികളും മനുഷ്യരും, അല്ലെങ്കിൽ പക്ഷികളും മനുഷ്യരും എന്ന കൃതി ആരുടേതാണ്? KK നീലകണ്ഠൻ അഥവാ ഇന്ദുചൂടൻ. പക്ഷിശാസ്ത്രജ്ഞനും എഴുത്തുകാരനുമായ ഇന്ദുചൂടന്റെ സ്മരണയ്ക്കായി സ്ഥാപിച്ചതെന്ന് അറിയപ്പെടുന്നതാണ് ചൂലന്നൂർ മയിൽ സംരക്ഷണ കേന്ദ്രം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ പക്ഷിശാസ്ത്രത്തിന്റെ
പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ പക്ഷിശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി A.O. ഹ്യൂമാണ്. ഫാദർ ഓഫ് ഇന്ത്യൻ ഓർണിത്തോളജി. ഫാദർ ഓഫ് ഇന്ത്യൻ ഓർണിത്തോളജി A.O. ഹ്യൂം. ഇന്ത്യൻ പക്ഷിശാസ്ത്രത്തിന്റെ പോപ്പ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? A.O. ഹ്യൂം തന്നെയാണ്. ഇന്ത്യൻ പക്ഷിശാസ്ത്രത്തിന്റെ പോപ്പ് എന്നറിയപ്പെടുന്നത് A.O. ഹ്യൂമാണ്. ഇനി ഇദ്ദേഹത്തിന്റെ ജേർണലിന്റെ പേരാണ് സ്ട്രേ ഫെദർ. സ്ട്രേ ഫെദർ എന്നത് ആരുടെ ജേർണലാണ്? A.O. ഹ്യൂം. ദി നെസ്റ്റ് ആൻഡ് എക്സ് ഓഫ് ഇന്ത്യൻ ബേർഡ്സ് എന്ന പുസ്തകം എഴുതിയത് ആരാണ്? A.O. ഹ്യൂം തന്നെയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രൊഫൈൽസ് എന്തൊക്കെയാണ്? ഇന്ത്യൻ പക്ഷിശാസ്ത്രത്തിന്റെ പിതാവ്, അതായത് ഫാദർ ഓഫ് ഇന്ത്യൻ ഓർണിത്തോളജി, ഇന്ത്യൻ പക്ഷിശാസ്ത്രത്തിന്റെ പോപ്പ്, സ്ട്രേ ഫെദർ എന്ന ജേർണലിന്റെ കർത്താവ്, ദി നെസ്റ്റ് ആൻഡ് എക്സ് ഓഫ് ഇന്ത്യൻ ബേർഡ്സ് എന്ന പുസ്തകം എഴുതിയത്. ഇവയുടെ എല്ലാം ആൻസർ ഒന്ന് തന്നെയാണ്, A.O. ഹ്യൂം. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പക്ഷി ഭൂപടം തയ്യാറാക്കിയ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? പക്ഷി ഭൂപടം തയ്യാറാക്കിയ ആദ്യത്തെ സംസ്ഥാനം കേരളമാണ്. കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത് ഏതാണ്? കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത് ആലപ്പുഴ ജില്ലയിലെ നൂറനാടാണ്. ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ, പക്ഷി ഭൂഖണ്ഡം എന്നറിയപ്പെടുന്നത് ഏത് രാജ്യമാണ്? പക്ഷി ഭൂഖണ്ഡം എന്നറിയപ്പെടുന്നത് തെക്കേ അമേരിക്കയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ദിസ് ഇസ് ഓൾ ഫോർ ടുഡേ. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയെന്ന് തന്നെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സീ ഇൻ ദി നെക്സ്റ്റ് വീഡിയോ. താങ്ക് യു ഫോർ വാച്ചിങ്.